പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദ സഹന ലളിത ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ അനന്ത ഗൗരി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഭക്തിരസാമൃതസിന്ധു നല്ല ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. നമുക്ക് ഇന്ന് അധ്യായം 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതിന്റെ അർത്ഥം എന്നല്ലേ പറഞ്ഞിരുന്നതില്ലേ? ഭക്തി രസം അമൃത് സിന്ധു, അങ്ങനെ 4 വേർഡുകളാണ് സംഭവിക്കുന്നത്. ഇതിൽ നിന്നാണ് ഭക്തി രസാമൃതം എന്നുള്ള അതിന്റെ അർത്ഥം തന്നെ. ഭക്തി ഉണ്ട്, അതില് രസമുണ്ട്, അത് അമൃതാണ്, അതൊരു സമുദ്രമാണ് എന്നുള്ള ഒരു മീനിങ് ആണ് ഭക്തി രസാമൃത സിന്ധുവിന് വരുന്നത്. ഇത് രചിച്ചത് രൂപഗോസ്വാമിയാണ്. ചൈതന്യ പ്രഭുവിന്റെ ആഗ്രഹപ്രകാരം ഇത് രചിക്കുകയാണ്. എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും, അല്ലെ പുരാണങ്ങളും അതുപോലെ തന്നെ ഉപനിഷത്തുകളും അവിടുന്നുള്ള പല നോക്കിയതിന് ശേഷം അതിൽ നിന്ന് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാണ് ഈ ഗ്രന്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്കറിയാം രൂപഗോസ്വാമി, അതേപോലെ തന്നെ സനാതന ഗോസ്വാമി, പിന്നെ അനുപമ ഗോസ്വാമി. ഇവര് 3 പേരും ചേട്ടനാനിയന്മാരാണ്, സഹോദരങ്ങളാണ്. അതില് മെയിനായിട്ട് രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയാണ്. 6 ഗോസ്വാമികളിൽ നമുക്കറിയാം 6 ഗോസ്വാമികളാണ് വൃന്ദാവനത്തിലെ പ്രവർത്തനങ്ങൾ മുഴുവനും നോക്കിയിരുന്നത്. ഗ്രന്ഥങ്ങൾ രചിക്കുകയും അത് സൂക്ഷ്മമായിട്ട് നോക്കുകയും ഓരോ ഗ്രന്ഥങ്ങൾ സൂക്ഷ്മമായി ഗ്രഹിച്ച് അതിലുള്ള മെയിൻ ആയിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള പോയിന്റ്സുകൾ കണ്ടെത്തി അതിനോട് ഗ്രന്ഥപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും. പിന്നെ വൃന്ദാവന ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിക്കുക, ക്ഷേത്രങ്ങൾ നിർമ്മിക്കുക. അപ്പൊ മെയിനായിട്ട് വൃന്ദാവനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ 6 ഗോസ്വാമിമാരുള്ളത്. അപ്പൊ അവരെ മെയിൻ ഉദ്ദേശം ചൈതന്യ മഹാപ്രഭു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഗ്രന്ഥങ്ങളും അതേപോലെ തന്നെ ഭക്തിപരമായിട്ടുള്ള കൃതികൾ രചിക്കുക, ഇതൊക്കെ ആയിരുന്നു അവരുടെ ഡ്യൂട്ടി. അപ്പൊ ഈ 6 ഗോസ്വാമിമാരെയും ആദ്യം തന്നെ നമ്മള് രൂപഗോസ്വാമി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ 6 ഗോസ്വാമിമാരെയും രൂപഗോസ്വാമിയുടെ പറഞ്ഞില്ലേ ചേട്ടനാണ് സനാതന ഗോസ്വാമി. ഇപ്പൊ സനാതന ഗോസ്വാമിനെ പ്രണമിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ
പ്രഭുപാദൻ എന്താ ചെയ്യുന്നത്, ഓട്ടോമാറ്റിക് ആയിട്ട് ഈ 6 ഗോസ്വാമിമാരെയും അതുപോലെ തന്നെ രൂപഗോസ്വാമിയെയും, പ്രത്യേകിച്ച് രൂപഗോസ്വാമിയെയും പ്രണമിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം 6 ഗോസ്വാമികൾ എന്ന് പറയുമ്പോൾ അതിനായിട്ട് മെയിൻ ആയിട്ട് വരുന്നതാണ് സനാതന ഗോസ്വാമി, അതുപോലെ തന്നെ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ് ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ് ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി. ഇങ്ങനെ 6 പേരാണ് ഏത് വൃന്ദാവനത്തിനുണ്ടായ ഗോസ്വാമിമാർ. അപ്പൊ ഇവരാണ് ശരിക്കും നമ്മളെ ഭക്തി പ്രസ്ഥാനം നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൽ നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമിന് നമ്മൾ രൂപാനുദാസ് എന്നാണ് പറയാം. നമ്മളെല്ലാവരും അതായത് രൂപഗോസ്വാമിയുടെ പ്രവർത്തനത്തെ ആ ആചാര്യന്റെ കാര്യങ്ങൾ അനുകരിച്ച് അങ്ങനെയാണ് നമ്മൾ പോണത്. അപ്പൊ അതിൽ നമ്മൾ ചെയ്യണം. അപ്പൊ ഇസ്കോൺ അല്ലെങ്കിൽ ഗൗഡിയ മഠം അല്ലെങ്കിൽ ഗൗഡിയ സംഘടന എന്നൊക്കെ പറഞ്ഞാലും ചൈതന്യ മഹാപ്രഭുവിനോട് ബന്ധപ്പെട്ട് വരുന്ന എന്ത് തന്നെയായാലും അത് എല്ലാവരും രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മള് അത് കാരണം കൊണ്ട് രൂപഗോസ്വാമിയുടെ അനുയായികളാണെന്ന് നമുക്ക് പറയാം. അങ്ങനെയാണ് ഇത് തുടങ്ങണം. അപ്പൊ ഈ 4 പേർക്കും ഗോസ്വാമി എന്ന് പറയാൻ എന്താ കാരണം? ഗോസ്വാമി നമ്മൾ പഠിച്ചിട്ടുണ്ടാവില്ല. ഗോസ്വാമി എന്ന് പറയുമ്പോൾ 2 തരം, ഗോദാസനുണ്ട്, ഗോസ്വാമി ഉണ്ട്. നമ്മൾ സാധാരണ എല്ലാവരും ജനറലായിട്ട് ഗോസ്വാമി എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ എന്നാണ് ഗോസ്വാമി. പഠിച്ചിട്ടുണ്ടാവില്ല, കേട്ടിട്ടില്ലേ? ഗോസ്വാമി പഠിച്ചിട്ടുണ്ടാവും ഗോസ്വാമി. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ എന്നാണ് ശരിക്കും എന്താ ഗോസ്വാമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങളിൽ അടിമപ്പെട്ടവൻ അവനാണ് ഗോദാസൻ. അപ്പൊ ഗോസ്വാമി, ഗോദാസൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവര് പരിപൂർണ ഭക്തരായിട്ടുണ്ടാവും. അതാണ് ഗോസ്വാമി പട്ടം കൊടുക്കണതാണ്. അതിനെല്ലാവരും ഇതില് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞത് എന്താണ്? അഖില രസം എല്ലാ രസത്തിന്റെ അല്ലെ, അഖില രസാമൂർത്തി അല്ലെ. അപ്പൊ ആ രസങ്ങൾ നമ്മൾ പറഞ്ഞു 12 രസങ്ങളുണ്ട്. 12 രസത്തിൽ ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണ, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം, ഇങ്ങനെ 12 എണ്ണുണ്ട്. അതിൽ തന്നെ 5 പ്രൈമറി രസം എന്ന് പറയുമ്പോഴാണ് ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഇങ്ങനെയാണ് 5 പ്രൈമറി രസങ്ങൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് വാത്സല്യം. അപ്പൊ വാത്സല്യം മാധുര്യം. അപ്പൊ ഈ മാധുര്യ രസമാണ് ശരിക്കും ഗോസ്വാമിമാര് നമ്മളെ ആത്മീയ ആചാര്യന്മാര് പിന്തുടരുന്നത്. അതായത് ഗോപികന്മാരുടെ അവസ്ഥയിലേക്ക് എത്താം. അതാണ് ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ നിർവചനം എന്ന് പറഞ്ഞു ഗോപികന്മാരുടെ അവസ്ഥയിലേക്ക് വരാം. അതിന്റെ അർത്ഥം വേറെ ഉള്ളത് കുറവെന്നല്ല, അതിനേലും ഉയർന്നെന്നല്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു ഹനുമാൻ സ്വാമിയുടെ കഥ, അതാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ സനാതന ഗോസ്വാമിയുടെയും അതുപോലെ തന്നെ രൂപ ഗോസ്വാമിയുടെയും കാര്യങ്ങൾ ഇന്നലെ നമ്മൾ പറഞ്ഞു. പിന്നെന്താണ് നമ്മൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞത് ഇന്നലെ? നമ്മള് ഈ ഗ്രന്ഥത്തെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലെ. പൂർവം, പശ്ചിമം എന്നൊക്കെ പറഞ്ഞിട്ട് 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം, ഇങ്ങനെ 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ പൂർവം എന്ന് പറയുമ്പോഴാണ് നമ്മൾ 19 ചാപ്റ്റർ പൂർവത്തിൽ വരുന്നതാണ്. അതിലാണ് ശരിക്കും ഒരു ഭക്തന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഭക്തി ഉണ്ട്. പക്ഷെ ഭക്തി ഉയരേണ്ട മാർഗങ്ങൾ ക്ലിയർ ആയിട്ട് വിശദീകരിച്ച് നമ്മൾ 9 തലം ഭക്തിയിലേക്കൂടെ ഉയർന്ന്, അതായത് ലാസ്റ്റ് ആ പ്രേമ ഭക്തിയിലേക്ക് ഉയരേണ്ട എല്ലാ കാര്യങ്ങളും എന്ത് ഈ 19 ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഭക്തന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ആണ്. നമുക്ക് വേണമെങ്കിൽ സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഒരു ഗൈഡ് എന്ന രീതിയിൽ നമുക്ക് ഭക്തിരസാമൃത സിന്ധുവിനെ കാണാം. കൃഷ്ണ, ഒരു സെക്കൻഡ്, ഞാൻ ഇതിൽ ഇൻട്രൊഡക്ഷൻ ഉണ്ടോ നോക്കിക്കോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ. അത് നമ്മൾ ഇന്നലെ പഠിച്ചതില് 1ഉം 2ഉം ഭാഗത്തില് 1ാമത്തെ അധ്യായം 2ാമത്തെ അധ്യായം സാമാന്യ ഭക്തി, പിന്നെ 2 സാമാന്യ ഭക്തി 5 തൊട്ട് 1ഉം 2ഉം സാമാന്യ ഭക്തി, 2 മുതൽ 16 ഭക്തി, 17 ഭാഗവതി, 19 പ്രേമഭക്തി. പ്രേമഭക്തി അല്ലെ.
ഒന്നിന്റെ സാധാരണ ഭക്തി ക്ഷേത്രത്തിൽ പോവുക, ആദ്യമായിട്ട് വരുന്നത് ഭക്തനിലേക്ക് ഉണ്ടാകുന്ന ഭക്തി. ഭക്തിയാണ് സാമാന്യ ഭക്തി എന്ന് പറഞ്ഞു പ്രഭു ചെയ്യുന്നല്ലേ. സാമാന്യ ഭക്തി എന്ന് പറയുന്നത്. അടിസ്ഥാനങ്ങൾ ചെയ്യുന്ന അടിസ്ഥാനത്തിന്റെ അനുസരിച്ച് ചെയ്യുന്ന പരിശുദ്ധീകരിക്കുന്നതാണ് സാധനാ ഭക്തി. അടിസ്ഥാന ഭക്തി എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥയാണ് ഭാവഭക്തി. ഞാൻ എന്താണ്, ഞാൻ എന്താണെന്ന് അറിയാവുന്ന ഒരു ലെവലിൽ എത്തുമ്പോൾ അവസ്ഥയിലേക്ക് വരുന്ന ഒരു ഭക്തിയാണ് ഭാവഭക്തി എന്ന്. അതായത് നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകത്തിൽ നമ്മുടെ എന്ത് പൊസിഷൻ ആയിരുന്നു, അപ്പൊ നമ്മൾ ദാസ്യരസത്തിലാണോ അല്ലെങ്കിൽ മാധുര്യ രസത്തിലാണോ, ഏത് രസമാണെന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഭാവത്തിലേക്ക് എത്തുമ്പോഴേക്കും. ആത്മീയ ലോകത്ത് നമ്മുടെ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ അതില് ഭഗവാനുള്ള ഏറ്റവും സ്നേഹവും ഏറ്റവും ഇതായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. എപ്പോഴും സന്തോഷം, എപ്പോഴും സ്നേഹം, സന്തോഷം, പരമമായ ആനന്ദത്തിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് പ്രേമഭക്തി. അതായത് ഗോപികന്മാരുടെ അവസ്ഥ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ആദ്യത്താണ് ഭക്തി സേവനത്തെ കുറിച്ചുള്ള ഒരു പൊതുവിവരണമാണ്. ഏത് ഈ 4 തരംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് 4 തരംഗത്തില് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ആദ്യത്തെ സെക്ഷന് ഭക്തി സേവനത്തെ കുറിച്ചുള്ള ഒരു പൊതുവിവരണമാണ്. രണ്ടാമത്തെ ഭാഗം ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. മൂന്നാമത്തെ തരംഗം പരമാനന്ദത്തിന്റെ ഭക്തിയുത സേവനമാണ്. അത്യന്തിക ലക്ഷ്യമായ ഈശ്വര പ്രേമക്കുറിച്ചാണ് 4ാമത്തെ തരംഗം. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് അതൊന്നുകൂടെ പറയാം. ഞാൻ നമ്മൾ പറഞ്ഞ 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയും. നമ്മുടെ ബുക്കിനെ ജനറൽ ആയിട്ട് പറയുമ്പോൾ ബുക്കിനെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം, ഇങ്ങനെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ സെക്ഷനിൽ തന്നെ വീണ്ടും തിരുവിണ്ടെന്ന് പറയുന്നത്. അപ്പാണ് നമ്മൾ അത് ഇന്നലെ പറഞ്ഞത്. അതിൽ ആദ്യത്തെ സെക്ഷനെ 3-4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഭക്തിശ്രമത്തിൽ അതിൽ ഒന്നാമത്തേത് തന്നെ 4 തരംഗങ്ങളുണ്ട്. അപ്പൊ ആ 4 തരംഗങ്ങളാണ് ഒന്നാമത്തെ സെക്ഷൻ. അതായത് 1 തൊട്ട് 19 വരെ ചാപ്റ്ററിലെ 4 തരംഗങ്ങളെ പറ്റി പറയാനുണ്ട്. അപ്പൊ ടോട്ടല് 4 തരംഗങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ സെക്ഷനാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ തന്നെ വീണ്ടും 4 തരംഗങ്ങളായി തിരിച്ചിരിക്കുന്നത്. 4 തരംഗങ്ങൾ. അതിൽ ആദ്യത്തേതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. രണ്ടാമത്തെ ഭാഗത്തും ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ വിവരിക്കുന്നു. മൂന്നാമത്തെ തരംഗം പരമാനന്ദത്തിന്റെ ഭക്തിയുത സേവനമാണ്. അത്യന്ത ലക്ഷ്യം ഈശ്വര പ്രാമത്തെ കുറിച്ചാണ് 4ാമത്തെ തരംഗം. അങ്ങനെ 4 തരംഗങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാ പറയുന്നത്. ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ എപ്പോഴും പറയും അനുശീലനം എന്ന് പറയും. അതായത് ഭക്തന്മാര് അല്ലെങ്കിൽ ആചാര്യന്മാരെ പിന്തുടർന്ന രീതി ചെയ്യാ നമ്മൾ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മള് അവരെ പോലെ അല്ല. അവര് എന്താ പറഞ്ഞ അനുശീലനം, പൂർവാചാര്യന്മാര് പിന്തുടരുക. അപ്പൊ പിന്തുടരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ചെയ്ത അതേപോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇല്ല, ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പിന്തുടരുക എന്നുള്ളത് അങ്ങനെയല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ അവര് പറഞ്ഞത് നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. അവരെ പോലെ അല്ല, അല്ലേ? നമ്മൾക്ക് അറിയാം ആര് പരമശിവൻ എന്താ കഴിച്ചിട്ടുള്ളത്? കടകുള വിഷം കഴിക്കുന്നുണ്ടല്ലോ. ലോകത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലോകത്തിൽ അത് വീണ് കഴിഞ്ഞാൽ ലോകം മുഴുവൻ മറ്റുള്ളവർക്ക് ദോഷമായി മാറും. അപ്പൊ അതിനു വേണ്ടി ഭഗവാൻ തന്നെ അത് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ പാനം ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ ഞാൻ പരമശിവന്റെ ഭക്തനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മനസ്സിലായി? അതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ അനുകരിക്കാൻ നമുക്ക് കഴിയില്ല. അതാണ് അതേപോലെ തന്നെ ആചാര്യന്മാര് ചെയ്യണത് അതേപോലെ നമുക്ക് അനുകരിക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് അതിലേറ്റവും പക്ഷെ എന്താണ് അവര് പറഞ്ഞ രീതി നമ്മള് അത് നമ്മള് പിന്തുടരാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ആ 3-4 സെക്ഷൻസ് നമ്മൾ കവർ ചെയ്തു പോയല്ലേ? എന്താണ്? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. ഈ അനർത്ഥ നിവർത്തിയിലാണ് നമ്മൾ സാധാരണ ഭക്തിയിൽ എത്തുമ്പോ നമ്മൾ നിൽക്കുക. പിന്നെ നമ്മൾ എന്താ സാധന ഭക്തിയിലേക്ക് എത്താനുള്ള കാരണം പറയുമ്പോൾ
നമ്മൾക്കറിയാം നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ പല പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പൊ ചില നിയമങ്ങൾ നമുക്ക് പാലിക്കേണ്ടി വരും. അതിന് ഉദാഹരണം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താണ്, ആ ഡോക്ടർ നമുക്ക് കഴിക്കാനുള്ള മരുന്ന് തരും. കൂടാതെ എന്ത് പറയും, ചില പഥ്യങ്ങൾ പറയല്ലേ, ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കാൻ പാടില്ല എന്ന് പറയും അല്ലെ. അതെന്തിനു വേണ്ടിയാണ്, നമ്മൾ അസുഖം പെട്ടെന്ന് മാറാനും മരുന്ന് ശരിക്കും വലിക്കാനും വേണ്ടിയാണ്. എന്നത് പറഞ്ഞ പോലെയാണ് നമ്മളെ നിയമങ്ങൾ. നമ്മളെ നാമജപവും മറ്റുള്ള ഭക്തിയുത സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതൊരു മരുന്നാണ് നമ്മളെ. പക്ഷെ എന്താണ്, അതിനോട് ചുറ്റുമുള്ള റെഗുലേഷൻസ്, റൂൾസ് ആൻഡ് റെഗുലേഷനുകൾ നമ്മൾ പാലിച്ചിരിക്കണം. അതാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻസ്. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്താണ്, ആ നിയമങ്ങളും അതുപോലെ തന്നെ നിയമങ്ങളും പാലിക്കണം, പിന്നെ എന്നിട്ട് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം എന്നാ പറയുന്നത്. അടുത്തത് നമ്മൾ ദീക്ഷ എന്നുള്ളൊരു വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദീക്ഷ എന്നാണ് ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, നമ്മളൊരു ഒരു ചെറിയ കുട്ടി പഠിക്കാൻ പോകുമ്പോൾ എന്താണ്, അവന് ആദ്യം വീട്ടിൽ പഠിച്ചത് മാത്രമല്ല സ്കൂളിൽ നമ്മൾ കൊണ്ടു ചേർത്തു അല്ലെ. അവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ എന്താണ് സ്റ്റാർട്ട് ചെയ്യണത്. അതിന്റെ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ആവണം. കാരണം അവിടെ റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്, അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകും, അതിന്റെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകും. എന്നതുപോലെയാണ് ദീക്ഷ ചടങ്ങ് എന്ന് പറയുന്നത്. ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതേവരെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൂടാതെ അതിനൊരു അതോറിറ്റി കിട്ടാണ്. ഇൻഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊട്ടാണ് നമ്മളെ ടീച്ചറെ കൈ കൊടുക്കണ പോലെ തന്നെ നമ്മളെ ആത്മീയ ഗുരുവിന് നമ്മൾ സമർപ്പിക്കുകയാണ് എന്നിട്ട്. പിന്നെയാണ് ഗുരുവിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ പോകണം. വീട്ടിലിരുന്ന് പഠിക്കുന്ന അമ്മ അച്ഛനൊക്കെ നമ്മളെ പഠിപ്പിക്കും, അതല്ല, അത് നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്ന് തൊട്ടാണ് നമുക്ക് കണക്ട് ആവണം, അതിനെയാണ് നമ്മൾ ദീക്ഷ എന്ന് പറയുന്നത്. ശരിക്കും അവിടെ നിന്ന് തൊട്ടാണ് പ്രാഥമികമായിട്ടുള്ള ആത്മീയ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ആവുന്നത്. അതായത് ഒരു ഗുരുവിനായിട്ട് കണക്ട് ചെയ്യുന്ന ദിവസം, അതാണ് ദീക്ഷ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായ സ്റ്റെപ്പ് ഭക്തിയിലേക്ക് ഉയരുമ്പോ നമ്മൾ പറയേണ്ട എന്താണ്, ഭക്തി എന്താണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ എന്താണ് ദീക്ഷ എന്നുള്ള ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നത്. പിന്നെ നമ്മൾക്കറിയാം കൃഷ്ണ എന്നുള്ള ശബ്ദത്തിന്റെ എന്ന് പറഞ്ഞത് എല്ലാതും അതിലുണ്ട് അല്ലെ. കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാതും എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണല്ലേ കൃഷ്ണന്റെ അർത്ഥം. അപ്പൊ അതിൽ തന്നെ നമുക്കത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ലേ, ജസ്റ്റ് ഒന്ന് അറിവുണ്ടാവില്ലേ. ബലരാമൻ ഉണ്ട്, സംഘർഷണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രത്യുഘ്നൻ, രാമൻ, നരസിംഹം, വരാഹം, അങ്ങനെ കുറെ അവതാരങ്ങളുണ്ട്. അത് ഭഗവാനല്ല. അതായത് രാമൻ നോട്ട് ഈക്വൽ ടു ശ്രീകൃഷ്ണ. അതെവിടുന്ന് മനസ്സിലായിട്ട് നമുക്ക്? ഹരേ കൃഷ്ണ, ഞാൻ പറഞ്ഞ മനസ്സിലായ? എന്താ പറഞ്ഞ? ഇല്ല, മനസ്സിലായില്ല, പറഞ്ഞ. അതായത് ഒരിക്കലും ഭഗവാന് തുല്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാതും ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലീലാവതാരം, അതേപോലെ തന്നെ മന്വന്തര അവതാരങ്ങള്, ലീലാവതാരങ്ങള്, മന്വന്തര അവതാരങ്ങള്, അതുപോലെ തന്നെ അങ്ങനെ കുറെ അംശാവതാരങ്ങള്, അങ്ങനെ പലതരം അവതാരങ്ങളെ കാറ്റഗറി പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ വരുന്ന ലീലാല അവതാരങ്ങളിൽ വരുന്നതാണ് ശരിക്കും പറഞ്ഞ നരസിംഹവും വരാഹവും ഒക്കെ മത്സ്യാവഹാരം ഒക്കെ ഭഗവാന്റെ ലീലാവതാരങ്ങളാണ്. അവതാരങ്ങൾ, ഭഗവാൻ അവതാരിയാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തികളാണ്, ഒരു സംശയമില്ല. പക്ഷെ അതല്ല ഭഗവാൻ. അതാണ് ഒരു ഭക്തൻ എന്തുകൊണ്ടാണ് നമ്മള് ശ്രീകൃഷ്ണനെ സേവിക്കുന്നത് അല്ലെ. നമ്മളെ സംബന്ധിച്ച് നരസിംഹ ഭഗവാനുണ്ട്, പ്രത്യുഘ്നനുണ്ട്, രാമനുണ്ട്, അങ്ങനെ കുറെ ദേവന്മാര് നമ്മളുണ്ട്. ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളായിട്ടുള്ള ദേവന്മാര് എന്ന് കഴിഞ്ഞാൽ ഭഗവാനെ പോലെയുള്ള ദേവന്മാരുണ്ട് അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. അതുകൂടാതെ ദേവന്മാര് വേറെ, രണ്ടാണ്. നിങ്ങൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാല് അപ്പൊ ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാർത്തികേയനെ അല്ലെ, കാർത്തികേയനെ പൂജിക്കുന്നവരുണ്ട്, ശ്രീരാമനെ പൂജിക്കുന്നവരുണ്ട്, ശ്രീകൃഷ്ണനെ പൂജിക്കുന്നവരുണ്ട്, മഹാലക്ഷ്മിനെ പൂജിക്കുന്നവരുണ്ട്, ശ്രീകൃഷ്ണനെ പൂജിപ്പിക്കുന്നവരുണ്ട്. നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ആരെയാണ് പൂജിക്കാൻ? ശ്രീകൃഷ്ണനെ. എന്തുകൊണ്ട് ശ്രീകൃഷ്ണനെ പൂജിക്കുന്നു? ഭഗവാൻ പരിപൂർണനാണ്. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ പൂജിക്കുന്നത്? ഭഗവാൻ പരിപൂർണനാണെന്നാണ്, എല്ലാത്തിനേക്കാളും മറ്റതൊന്നും പൂർണ്ണമല്ല. കൃഷ്ണ ഭഗവാനാണ് പൂർണ്ണമായിട്ടുള്ളത്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തുകൊണ്ടാണ്, എന്റെ സിമ്പിൾ ചോദ്യമാണ്, എന്തുകൊണ്ട് നമ്മൾ ശ്രീകൃഷ്ണനെയാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കാൻ കാരണം? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായതുകൊണ്ട്. പരമദിവ്യോത്തമ പുരുഷനായതുകൊണ്ട് ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്. എല്ലാം അതാണ് കറക്റ്റ് രാജലക്ഷ്മി. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, അത് കാരണം കൊണ്ടാണ് നമ്മൾ ഏറ്റവും പ്രൈം ആയിട്ടുള്ള സോഴ്സ് ആയിട്ടുള്ള ഭഗവാനെ നമ്മൾ പൂജിക്കുന്നത്. അതിനകത്ത് മറ്റുള്ളവർ പൂജിപ്പിക്കേണ്ടതെന്ന് മറ്റൊരു ഹസ്ബൻഡ് ചേട്ടാന്നല്ല. പ്രൈം ഏതാണ്? നമ്മളിപ്പോ നമ്മളെ വീട്ടിൽ ഇതേപോലെ തന്നെ ഇന്നലെ പറഞ്ഞ പോലെ പ്രൈം മിനിസ്റ്റർ വന്ന ഏറ്റവും പ്രയോറിറ്റി നമുക്ക് ആർക്കും കൊടുക്കാം. അവർക്ക് കൂടെ കുറെ വ്യക്തികളുണ്ടാവും, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഫസ്റ്റ് ആർക്കും പ്രയോറിറ്റി കൊടുക്കാം? പ്രൈം മിനിസ്റ്റർ. അല്ലെങ്കിൽ അതേ പറഞ്ഞ പോലെ തന്നെ ഭഗവാന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നു മാത്രം. അതിൽ തന്നെ ഞാൻ പറഞ്ഞു 2 സെക്ഷൻ ഉണ്ട്. ഒന്ന് അവതാരങ്ങളുണ്ട്, ഒന്ന് ദേവതകളുണ്ട്. ഇത് രണ്ടാണ്. ദേവപൂജ വേറെ, ഭഗവാന്റെ അവതാരങ്ങളെ പൂജിക്കുന്നത് വേറെ, ഭഗവാനെ പൂജിക്കുന്നത് വേറെ. ആ പോയിന്റ് നമ്മളെ മൈൻഡിൽ ഉണ്ടാവണം. ഭഗവാൻ വേറെ, ഭഗവാന്റെ അവതാരങ്ങൾ വേറെ, ദേവതകൾ വേറെ, പിന്നുള്ള കുറെ വിശ്വാസങ്ങൾ വേറെ. ഇപ്പൊ ദുഷ്ടശക്തികളെ അതൊക്കെ നമുക്കറിയാം, അതൊക്കെ വേറെ സെക്ഷനാ. രജഗുണം, അസൂര്യ ഗുണങ്ങൾ, അതൊക്കെ വേറെ താഴ്ന്ന തലത്തിലേക്ക് പോകും. ഇപ്പൊ ജനറൽ ആയിട്ട് വരുമ്പോ ഏറ്റവും ടോപ്പ് ഭഗവാൻ, അതിന്റെ താഴെ അവതാരങ്ങൾ, അതിന്റെ താഴെ ദേവതകള്, അതിന്റെ താഴെ രജോ ഗുണമുള്ള ദേവസങ്കല്പങ്ങൾ, അതിന്റെ താഴെ തമോ ഗുണമുള്ള ദേവസങ്കല്പങ്ങൾ. ഇങ്ങനെയാണ് കാറ്റഗറി വരുന്നത്. നമുക്ക് ആരെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. നമുക്ക് രജോ ഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം, നമുക്ക് വേണമെങ്കിൽ തമോ ഗുണമുള്ള ദേവന്മാരെ ആരാധിക്കാം, പ്രേതഭൂത പിശാചുകളൊക്കെ നമുക്ക് ആരാധിക്കാം. പക്ഷെ എന്താണ്, നമ്മൾ ഭഗവതി പഠിച്ചിട്ടുണ്ട്. എന്താണത്? അതെന്താ കാര്യം? നമ്മൾ അങ്ങനെ ആരാധിക്കാനുള്ള കാറ്റഗറിയിലേക്ക് നമ്മൾ വരാനുള്ള കാരണം എന്തായിരിക്കും? അല്ല, അങ്ങനെ നമ്മൾ ആദ്യം ദേവന്മാരെയൊക്കെ ആരാധിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ അന്ന് രജാഗുണത്തിലായിരിക്കും നമ്മൾ പെടുന്നത്, അല്ലെങ്കിൽ ആ ഓരോ തമഗുണ അവിടെ നമ്മൾ ഉയർന്നു വന്നാണ് ഭഗവാനിലേക്ക് എത്തുന്നത്. അതെ. അപ്പൊ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഗുണമായിട്ടാണ്. നമ്മൾ ത്രിഗുണങ്ങൾ പഠിക്കുമ്പോൾ ആ 3 ഗുണത്തിനെ പറ്റി നമ്മൾ കണക്ട് ചെയ്ത് പറയുന്നുണ്ട് അല്ലെ. നമ്മൾ ഏത് ഗുണമാണോ ആ ഗുണമുള്ള ദേവതകളെ നമ്മൾ ഇഷ്ടപ്പെടും, അതിൽ നമ്മൾ മുന്നിലിട്ട് പോകും അല്ലെ. നമ്മൾ ഉയർന്ന സാത്വിക എത്തുമ്പോൾ നമ്മൾ എന്ത് സാത്വികം എന്നുള്ള ദേവസങ്കല്പത്തെ ഇഷ്ടപ്പെടും. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ എന്താണ്, നമുക്ക് ഭൗതികതയല്ല, നമുക്ക് ആത്മീയതയാണ് വേണ്ടത്. ഞാൻ എന്താണ് എന്ന് എനിക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം വരുമ്പോഴാണ് ശരിക്കും വേണ്ട അടുത്ത ലെവലിലേക്ക് നമ്മൾ കടക്കുന്നതും, അതായത് ഭഗവാന്റെ സങ്കല്പത്തിലേക്ക് നമ്മൾ കടക്കുന്നത്, പരമാനന്ദത്തിലേക്ക് കടക്കുന്നത് അവിടെ നിന്ന് തൊട്ടാണ്. അവിടെ എത്തുമ്പോ അവിടെ ഭഗവാന്റെ രൂപം മാത്രമേ ഉള്ളൂ. ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയല്ലേ അല്ലെ. ഭഗവാന്റെ രൂപത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള ദേവതകളെയും വെച്ചിട്ട് ഭഗവാന്റെ രൂപത്തിന്റെ വ്യത്യാസം എന്താണ്? ഭഗവാൻ എപ്പോഴും പ്രസന്ന, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ്, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. കണ്ടിട്ടില്ല. അതിന്റെ ഒരു കഥ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ നീണ്ടു, എന്നാലും ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് ഞാൻ പറയാം. ഗുണം വരുമ്പോ നമ്മുടെ മുഖം തന്നെ മാറും, തമോ ഗുണം വരുമ്പോ മാറും ഒക്കെ. ഭഗവാൻ എപ്പോഴും ചിരിച്ച മുഖം, എല്ലാ വിഗ്രഹത്തിലും ഭഗവാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ എന്ത് പ്രശ്നം ഉണ്ടായാലും ഭഗവാൻ ചിരിക്കുള്ളൂ അല്ലെ. നമ്മൾ എന്ത് വിഷമം പറഞ്ഞാലും അപ്പോഴും ഭഗവാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ആ ചിരിക്കും നമുക്ക് ആർക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? ചിരിക്കുന്ന മുഖമാണല്ലേ. നമ്മളെ ഒരു ഫ്രണ്ട്സ് ആണെങ്കിലും ചിരിക്കുന്നവരോട് സംസാരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലെ. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ എന്തുകൊണ്ട് നമ്മൾ ആരാധിക്കുന്നു പറയുന്നതിന്റെ കാര്യം. കാരണം എല്ലാവർക്കും ആനന്ദമാണ് വേണം. ബാക്കിയുള്ള ദേവത സങ്കല്പം പോരല്ലേ ഭഗവാന്റെ കയ്യിൽ ഒന്നുമില്ല അല്ലെ. ബാക്കി എല്ലാ ദേവതകളിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല ആയുധങ്ങളും അതും ഇതൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അവര് പണിഷ്മെന്റിനും തയ്യാറാണ് അല്ലെ. നമ്മളെല്ലാം ഒരു അമരക്കയിൽ വടി ഉണ്ടാകുമ്പോൾ വടി അടിക്കാനുള്ളതാണ് നമുക്കറിയാം അല്ലെ. ഇത് ഭഗവാന്റെ കയ്യിൽ ഓടക്കുഴൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലെ. വളരെ സിമ്പിൾ ആണ്. അന്ന് ഈ ലോകം മുഴുവനും കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനാണ്. അപ്പൊ അതാണ് ഭഗവാന്റെ രൂപത്തിന്റെ പ്രത്യേകത പറയുന്നത്. പക്ഷെ എന്താണ്, അത് ഭഗവാന്റെ ആദിമ രൂപമാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഓരോ ലീലകൾ, നരസിംഹ രൂപമാണെങ്കിലും വരാഹ രൂപമാണെങ്കിലും അതേപോലെ തന്നെ സംഘർഷണ അവസാന അനവധി അവതാരങ്ങളുണ്ട്. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാന്റെ അവതാരമായിട്ടുള്ള ഏത് രൂപത്തിൽ വേണമെങ്കിലും. ഇപ്പൊ ഹനുമാൻ സ്വാമി ആരെയാണ് ആരാധിച്ചിരുന്നത്? ശ്രീകൃഷ്ണനെയാണ് ആരാധിച്ചിരുന്നത്, ശ്രീരാമനെയാണ് അല്ലെ. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഹനുമാൻ സ്വാമി ഭക്തരിൽ കുറവാണോ? അല്ല, മനസ്സിലായി. ഇത് നമ്മളെ ചോയ്സ് ആണ്. പക്ഷെ ഏറ്റവും അൾട്ടിമേറ്റ് ആനന്ദം നൽകുന്നത് ഭഗവാനാണ്. അതാണ് ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു എന്തുകൊണ്ടാണ്.
ഇപ്പൊ ഇത് എല്ലാവരും പറയും ഇസ്കോണിൽ എന്താണ് ശ്രീകൃഷ്ണനല്ലേ, എന്തുകൊണ്ട് ബാക്കിയുള്ള ദേവത, അതിന്റെ ഒരു കാര്യം പറഞ്ഞു തന്നെ എന്താണ് നമ്മള് അവിടേക്ക് എത്തുന്നതിന്റെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇപ്പൊ അതേപോലെ തന്നെ വേറൊരു പോയിന്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഓടി വരിക എന്താണ്, ഫസ്റ്റ് നമ്മളെ മൈൻഡിൽ വരിക എന്താണ്, ഭഗവാൻ പറയുന്നതാണ്, ഭഗവാന്റെ വാണിയാണ് അല്ലെ, ഭഗവാനാണ് ഓർമ്മ വരുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാൻ ഇല്ല, ഭഗവത്ഗീത ഇല്ല, കുരുക്ഷേത്രം ഇല്ല, ഒന്നുമില്ല. അതാണ് ഭഗവാനോട് ചുറ്റിപ്പെട്ടായിരിക്കും ആ സ്ഥലവും ഇമ്പോർട്ടന്റ്. അപ്പൊ ഭഗവാൻ ഇല്ല, അതില്ല, അതാണ് ഭഗവാന്റെ പ്രത്യേകത. അത് ലാസ്റ്റ് ശ്ലോകമല്ല, എത്ര യോഗേശ്വര കൃഷ്ണ എത്രോ പാർത്ഥോ ധനുർധര അത്ര ശ്രീ വിജയോ ഭൂതി ധ്രുവ നിതിർമതിർമമ. അപ്പൊ അതില് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ ഉള്ളവിടത്തെ എന്താണ് ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് ഭഗവാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് നേരിട്ട് പറയുന്നതാണ് ഭഗവത്ഗീത. ഓക്കെ, അപ്പൊ ജനറൽ ആയിട്ടുള്ള ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്തിരസാമൃത സിന്ധുവിന്റെ ആദ്യത്തെ അധ്യായത്തിൽ കിടക്കാം. ഇതെന്ന് പറയുമ്പോൾ ബുക്ക് ഉള്ളവര് ശ്രദ്ധിച്ചാൽ അറിയാം, അതില് ഓരോ സെന്റൻസ് ഉണ്ടല്ല, ഓരോ പാരഗ്രാഫും ശരിക്കും ഓരോ ശ്ലോകങ്ങളാണ്. ഓരോ പാരഗ്രാഫും ഓരോ ശ്ലോകങ്ങളാണ്. ആ ശ്ലോകത്തിന്റെ വിവർത്തനം പോലെയാണ് പ്രഭാസ്വാമി നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ തോന്നുന്നു നമുക്കിതിപ്പോ ഒന്നുമല്ലാന്ന്, പക്ഷെ ശരിക്കും അത് ഓരോ ശ്ലോകങ്ങളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഭക്തിരസാമൃതത്തിലെ ആദ്യത്തെ ചാപ്റ്റർ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. ഒരു ഭക്തിയുദ്ധ സേവനത്തിൽ നടക്കുമ്പോൾ അതിന്റെ പരിശുദ്ധമായിട്ടുള്ള ഭക്തി സേവന ലക്ഷണങ്ങൾ. നമ്മൾ ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. അപ്പൊ ആ ലക്ഷണങ്ങൾ പറഞ്ഞാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിൽ അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നത് താല്പര്യമല്ല. അതിന് പറഞ്ഞു ഭക്തിയാണ്. ഭക്തിയില് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നമ്മൾ എന്താ സാധാരണ രീതിയിൽ നമ്മൾ എന്താണ്, നമുക്ക് ധനം വേണം, നമുക്ക് വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ മക്കൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാം. ഭഗവാന്റെ അടുത്ത് നമ്മൾ കുറെ ഡിമാൻഡ് വയ്ക്കും അല്ലേ? അത് തെറ്റോ ശരിയോ? തെറ്റ് ശരി എന്ന് പറഞ്ഞ ആരുണ്ട്? തെറ്റാണ്. അപ്പൊ അത് മാത്രമേ തരുള്ളൂ, ഒന്നും ചോദിക്കാതിരുന്നല്ല. ഒന്നും ചോദിക്കും, നമ്മളെ കുറിച്ചല്ലേ അറിയാം ഭഗവാന്. ചോദിച്ചാൽ തരും, ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രമേ തരുള്ളൂ. ഞാൻ ചോദിക്കുന്നത് അത് ശരിയോ തെറ്റോ? യെസ് ഓർ നോ മതി. തെറ്റാണ്. ശരി എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഹരികൃഷ്ണൻ? പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ ഭഗവാനോട് പറയുകയും കൂടെ വേണ്ടേ? അതെ, ഹരേ കൃഷ്ണ. അതാരാ പറഞ്ഞത്? അതാ പറഞ്ഞത് ആരാണ്? മതാചാര്യ പറഞ്ഞത്? ഞാനാ പറഞ്ഞത്. മതാചാര്യ രാജലക്ഷ്മി മാതാജി അല്ലേ? നമ്മുടെ വിഷമം പിന്നെ നമ്മൾ ആരോട് പറയാ? നമ്മൾ ആ ലെവലിൽ എത്തിയ, ഞാൻ ചോദിക്കുന്നതല്ല, നമ്മൾ ആ ലെവലിൽ എത്തിയ എല്ലാതും ഒക്കെ ഞാൻ സർവധർമ്മ പരിത്യേജ മാമേക ശരണം വ്രജ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ എത്തിയില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തി നമുക്ക് ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? അത് നമ്മൾ തെറ്റോ ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എന്തായിട്ട് വരും? ശരി അല്ലേ? ശരിയാണ്. അതെ, ശരിയാണെന്ന് പറഞ്ഞ ഭഗവതിലെ ഒരു കാര്യം നമുക്കറിയാലോ. 4 തരം ഭക്തന്മാരെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നില്ലേ അല്ലേ? അതില് ആരാ ആദ്യത്തെ എക്സാമ്പിൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ധ്രുവ മഹാരാജാവിന്റെ ഭക്തനല്ലേ? മഹാരാജാവ്. അങ്ങനെ ഓരോരുത്തർ പലരും ഇതുകൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ദ്രൗപദി അല്ലെ? ദ്രൗപദി ദുഃഖമുള്ളപ്പോഴാണ് ഭഗവാൻ വിളിക്കുന്നത് അല്ലേ? തെറ്റോ ശരിയോ? ചോദ്യത്തിന് ആൻസർ തെറ്റോ ശരിയോ? തെറ്റിൽ നിന്ന് നമ്മ ശരിയിലേക്ക് എത്തിയാ? അതായത് അപ്പൊ അതാണ് പറഞ്ഞത് പരിശുദ്ധ ഭക്തിയുദ്ധ സേവനത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ പോയിന്റിലേക്ക് എത്തും. എവിടേക്ക്? വേറൊന്നും ചോദിക്കാതെ നമ്മള് ഭഗവാനെ മാത്രം, അത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, ആ വേർഡ് ശ്രദ്ധിക്കണം, ഭക്തന്മാരല്ല, ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നില്ല. അപ്പൊ എത്ര വരെയും നമ്മൾ ശുദ്ധ ഭക്തിയിൽ എത്തപ്പെടുന്നില്ല അത്ര വരെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തികൾ നിലനിൽക്കും. ആ ഭൗതിക ആസക്തികൾ എന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നുവോ
അന്നാണ് നമുക്ക് പരിശുദ്ധമായ ഭക്തിയുത സേവനം ചെയ്യാൻ കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തി അത് കുറയ്ക്കുക, ആത്മീയമായിട്ടുള്ള ആസക്തി കൂട്ടുക. അപ്പൊ ആത്മീയമായ ആസക്തി കൂട്ടി നമ്മളൊരു പൊസിഷൻ എത്തുമ്പോൾ നമ്മൾ എന്ത് വരും, നമ്മളൊരു അവരെയാണ് ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ നമുക്ക്. മനസ്സിലായി? അപ്പൊ അതാണ് ആദ്യത്തെ പറഞ്ഞ ലക്ഷണങ്ങളില് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാനോട് ആവശ്യപ്പെടുന്നില്ല. അപ്പൊ ഒരു ഭക്തന്റെ ഡെഫിനേഷൻ കിട്ടി നമുക്ക്. ഇങ്ങനെ എത്തണം. ഇത് എത്താൻ ചിലപ്പോ ഈ ജന്മത്തിലോ എത്ര ജന്മം നമുക്ക് മുഴുവനാക്കാൻ പറ്റുമെന്ന് വരില്ല. അതിന്റെ പ്രോസസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പറയണത് ഇത് ഈ നമ്മ പറയില്ലേ മുക്തി കിട്ടി എന്ന് നമ്മ പറയില്ലേ. അപ്പൊ ഈ മുക്തി എന്ന് പറയുന്നതും ശരിക്കും ഭക്തിയല്ല. ഇതാണ് പറ ഭക്തിയിലേക്ക് ഉള്ളിലേക്ക് കയറുമ്പോ നമ്മ പറയും മുക്തി കിട്ടിക്കറിഞ്ഞ ഭക്തിയല്ല. ഈ മുക്തി തന്നെ ഭക്തിയുടെ താഴത്തെ തലമാണ്. അതിനേലും ഉയർന്നതാണ് ഭക്തി. മുക്തിനേലും ഉയർന്നതാണ് ഭക്തി എന്ന് പറഞ്ഞു തരാണ്. ഈ മുക്തി തന്നെ വീണ്ടും 5 സെക്ഷനായിട്ട് തിരിച്ചിരിക്കുകയാണ്. 5 പാർട്ടായിട്ട് മുക്തിനെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഭഗവാനായിട്ട് ലയിക്കുക, സായുജ്യമുക്തി. നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഒരു ശബ്ദമാണ് അല്ലെ, സായുജ്യമുക്തി അല്ലെ, സായുജ്യം അടഞ്ഞു നമ്മൾ പറയും അല്ലെ, ആ സായുജ്യമുക്തി. രണ്ടാമത്തെ എന്ന് പറഞ്ഞ ഭഗവാന്റെ രൂപത്തിലാകുക. മൂന്നാമത്തെ എന്ന് പറഞ്ഞ ഭഗവദ്ധാമത്തിൽ തന്നെ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയാകുക, അദ്ദേഹത്തോടൊപ്പം സർവസമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. ഈ 5 തരം മുക്തികൾ നമുക്ക് ലഭിക്കും. ഇനി മുക്തി കഴിഞ്ഞിട്ട് ഇനി സിദ്ധികൾ കേട്ടിട്ടുണ്ട്, അത് വരും സിദ്ധികൾ. അപ്പൊ സിദ്ധി ചെറുതാവാൻ കഴിയും, വലുതാവാൻ കഴിയും, ഗ്രഹങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും എന്നൊക്കെ വരുന്ന ഒരു സെക്ഷൻ ഉണ്ട്. മുക്തിയോ സിദ്ധിയോ അതേപോലെ തന്നെ ഭുക്തിയോ ഇതൊന്നല്ല ഭക്തി. ഭക്തി ഇതിന്റെ മുകളിലുള്ളതാണ്. നമ്മ ഭുക്തിഗാമികളാണ് ജനറൽ ആയിട്ട് പറഞ്ഞത്. നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങള് നമ്മൾ എന്താണ് ഭഗവാനോട് എന്ന് പറയും. അപ്പൊ ഭുക്തിഗാമികളായി. പിന്നെ അതിനേലും കുറച്ചും കൂടെ ഉയർന്ന തലാണ് സിദ്ധഗാമികൾ. നമുക്ക് സിദ്ധന്മാരെന്ന് പറയും, പലതരം സിദ്ധി കിട്ടണവര്. അത് അതിനേലും ഉയർന്ന തലം. പിന്നെ കുറച്ചും കൂടെ ഉയരുമ്പോ ഭഗവാനെ പോലെയുള്ള ഭഗവാന്റെ ലോകത്ത് പോകാം, ഭഗവാന്റെ രൂപത്തിലോ അങ്ങനത്തെ ഉള്ള കുറെ ആഗ്രഹം, അത് മുക്തിതലമായി. അതിനേലും ഉയർന്ന തലമാണ് ഭക്തിതലം. അതിൽ തന്നെ പല സെക്ഷൻ ഉണ്ട്, നമുക്ക് മനസ്സിലായി. അതിൽ തന്നെ പല കാറ്റഗറിയിലേക്കാണ് നമ്മൾ ഉയർന്നു വരുന്നത്. വൈകുണ്ഠ ലോകങ്ങളിൽ ചെന്ന് എത്താൻ മാത്രമല്ല ഒരേ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് പോവാൻ നമുക്ക്, അഥവാ നമുക്ക് എന്താ പറയുക ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പോവാം. അവിടെ ചെയ്യുന്ന ഭഗവാന്റെ സേവനങ്ങൾ അനുസരിച്ച് വീണ്ടും പല സെക്ഷൻസ് തിരിയണം. അതിൽ ഏറ്റവും ഉയർന്നതാണ് ഗോപികന്മാരുടെ അവസ്ഥ. ആ ഗോപികന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് ടിപ്പ് പോലെ എന്റെ കഥ പറയാം, കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. എന്താണ് ഗോപികന്മാര് ഏറ്റവും ഉയർന്ന തലത്തിലാണെന്ന് പറയാനുള്ള കാരണം? അവരുടെ പ്രേമഭക്തി ആയതുകൊണ്ട്. അവര് പ്രേമഭക്തി ആയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് അറിയില്ല. നാരദന്റെ കഥ അറിയാം, അത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ കഥ? അപ്പൊ ഞാൻ പറയാം, ജസ്റ്റ് ഒന്ന് ടിപ്പ് പോലെ പറയാം. അത്രേ ഉള്ളൂ. ഭഗവാന് തലവേദന കേട്ടിട്ടുണ്ട്? അത് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അപ്പൊ അത്രേ ഉള്ളൂ കാര്യം അത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം ഗോപികന്മാരെ ഏറ്റവും ഉയർന്ന ഭക്തി. അവർക്ക് ഭഗവാന്റെ സേവനമല്ലാതെ വേറൊന്നും ചിന്തില്ല. അപ്പൊ അത് എന്ത് വെച്ചിട്ട് ഞങ്ങൾ നരകത്തിൽ പോയാലും ഭഗവാന്റെ തലവേദന മാറണമെന്ന് മാത്രമായിരിക്കും ആർക്ക് ഗോപികന്മാർക്കുള്ള ചിന്ത. അത്രയാണ് അവരെ ആ സേവന മനോഭാവം. അത് കാരണം അത് ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുന്നത്. ബാക്കി എല്ലാവർക്കും എന്ത് നാരദൻ ഭക്തനല്ലേ, എല്ലാവരും ഭക്തന്മാരുണ്ട്. പക്ഷെ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ഭക്തൻ എന്ന് പറയുമ്പോൾ ഗോപികന്മാരുടെ അവസ്ഥ. അതാണ് ശരിക്കും പ്രേമഭക്തി, അതിലേക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് പല ആഗ്രഹങ്ങൾ അനുസരിച്ച് പല സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് ഏത് സ്റ്റെപ്പിലും പോകാം. നമ്മൾ പറഞ്ഞു ഇത് സിദ്ധിയായി, മുക്തിയായി, ഭക്തിയായി. അതിനേലും താഴത്തെ തലങ്ങളൊക്കെ നോക്കുമ്പോ സിദ്ധിനേലും താഴത്തെ തലങ്ങൾ നോക്കുമ്പോഴാണ് പല രീതിയിലുള്ള ഭുക്തിഗാമികൾ തന്നെ ഭഗവാനോട് ചെയ്യാം. അതിനേലും താഴത്തെ തലങ്ങൾ നോക്കുമ്പോഴാണ് നമ്മള് ദേവോപാസനകൾ വരുന്നത്. അതിനേലും താഴത്തെ ലെവലിൽ നോക്കുമ്പോഴാണ് പ്രേതോപാസനകളും അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ രീതിയിലുള്ള ഉപാസനകളും ഒക്കെ വരുന്നത്. ഇതാണ് ജനറൽ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ്. ഇനി മുക്തി തലത്തിൽ പറയുമ്പോൾ തന്നെ നമ്മളെ ഫസ്റ്റ് സെക്സ് മുക്തി എന്ന് പറയുന്നത്, അതിൽ പറയുമ്പോൾ ഭഗവാനായിട്ട് ലയിക്കാൻ പറ്റും. നമ്മൾ ഭക്തി തന്നെയാണ് ചെയ്യുന്നത്.
പക്ഷെ നമ്മുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. എന്താഗ്രഹം? മുക്തി കിട്ടണമേ മുകുന്ദ. നമ്മൾ എന്താണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഒരു കാരണം എന്താണ്? ഭഗവാന്റെ പേരെന്താണ്? കൃഷ്ണൻ. ഭഗവാന്റെ പേരെന്താണ്? വേറെ ഇപ്പൊ ഞാൻ പറഞ്ഞത് പേര് മുകുന്ദ. മുകുന്ദ. ഭഗവാന്റെ മാത്രം പേര് മുകുന്ദ എന്നുള്ളു അല്ലെ? അത് അപ്പൊ ആ ഒരൊറ്റ പേര് നമ്മൾ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞതിന്റെ കാരണം എന്താണ്? മുകുന്ദ. ഭഗവാന് മാത്രമേ മുക്തി തരാൻ കഴിയുള്ളൂ. അതാണ് മുകുന്ദ എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ അപ്പൊ മുക്തി നമുക്ക് മനസ്സിലായി. ഈ മുകുന്ദ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് മുക്തി കിട്ടും. ഈ മുക്തി തന്നെ 5ആയിട്ട് തിരിച്ചിരിക്കുക. 1 ഭഗവാനിൽ ലയിക്കുക, 2 ഭഗവാന്റെ രൂപത്തിലാകുക, 3 ഭഗവത് ധാമത്തിൽ കഴിയുക, 4 ഭഗവാന്റെ സന്തത സഹചാരിയാകുക, 4 അദ്ദേഹത്തോളത്തെ സർവസമൃദ്ധിയും അഴിച്ച് സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. അപ്പൊ അതില് ഭഗവാനിൽ ലയിക്കുക, അത് സാധാരണ സായുജ്യ മുക്തി എന്ന് പറയുന്നത് നമ്മള്. പിന്നെ അടുത്തത് എന്താണ്? ഭഗവാനിൽ ചെന്നാണ്ട് ലയിക്കും, അതായത് അവ്യക്തിക രൂപം. അവിടെ അതാണ് അവ്യക്തി രൂപം എന്നാണ്. ഭഗവാന് രൂപമില്ല എന്നുള്ള നമ്മൾ ശരിയാണ്. നമ്മള് ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മൾ കണ്ണടച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാന്റെ രൂപം നമുക്ക് കിട്ടും. കിട്ടുമോ? കിട്ടില്ലേ? കിട്ടും അല്ലേ? പക്ഷെ ശരിക്കും നമുക്ക് കിട്ടണില്ല. അതാണ് എൻ്റെ അർത്ഥം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മൾ എന്താണ് ഭക്തന്മാരാവാത്ത കാര്യം. ശരിക്കും നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല. നമ്മൾ ഈശാവാസ്യോപനിഷത്തിൽ എന്താ പഠിച്ചിട്ടില്ല? നമ്മള് ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്താണ്? ഒരു ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്താണ്? അതായത് ലാസ്റ്റ് പ്രാർത്ഥിക്കണില്ലേ? ഭഗവാന്റെ അയ വിളിച്ചു മാറ്റി തരാന്ന് പറഞ്ഞില്ലേ? അല്ലേ? അപ്പൊ എന്താണ് ശരിക്കും നമ്മളിപ്പോ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്കൊക്കെ തോന്നും ഭഗവാൻ നമ്മളെ കൂടെ തന്നെയാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഭഗവാൻ കേൾക്കണമെന്നൊക്കെ തോന്നും. അതൊക്കെ ശരി, അതൊക്കെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് പലതും തോന്നും. അത് കഴിഞ്ഞ് നമ്മൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് ഭഗവാനെ എല്ലാം കാണാം. ഭഗവാന്റെ ദിവ്യ ജ്യോതിസായിരിക്കും കാണാം. ബ്രഹ്മജ്യോതിസാണ് നമ്മൾ കാണുന്നത് അല്ലെ? ഭഗവാന്റെ ചുറ്റുമുള്ള പ്രകാശവലയത്തെയാണ് ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്യോതിസാണ് നമുക്ക് കാണപ്പെടാം. അതാണ് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പില് നമ്മുടെ റിയലൈസേഷൻ എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയിലേക്കാണ് പോണത്. പിന്നെ നമുക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള സെക്ഷനിൽ വരുമ്പോഴാണ് പരമാത്മാ സാക്ഷാത്കാരം. പിന്നെ അതിന്റെ അപ്പുറത്തേക്കുള്ള സെക്ഷനാണ് ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ നമ്മൾ ഒറ്റയടിക്കൽ പോകുന്നത്, നമ്മളിപ്പോ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മ ആദ്യം കാണുന്നത് ബ്രഹ്മ സാക്ഷാത്കാരായിരിക്കും, പിന്നെ പരമാത്മ സാക്ഷാത്കാരായിരിക്കും, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരായിരിക്കും. അങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോ ഭഗവാന്റെ രൂപം കാണുന്നൊക്കെ നമുക്ക് പറയാം, സംഭവിക്കാം. വളരെ അപൂർവമൊക്കെ നമുക്ക് പലവർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഭക്തന്മാരെ സംബന്ധിച്ച് അതൊക്കെ കിട്ടും. അപ്പൊ ശരിക്കും അതിന്റെ ഉയർന്നു വരുമ്പോൾ ഭഗവാനിൽ ലയിക്കുക, അത് ബ്രഹ്മജ്യോതിയിൽ ചെന്ന് ലയിക്കുക എന്നുള്ളൊരു ഇത് വരും. രണ്ടാമത്തെന്ന് ഭഗവാന്റെ രൂപത്തിലാവുക. ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോൾ സാധാരണ വൈകുണ്ഠ രൂപത്തിലാണ് നമുക്ക് ലഭിക്കുക. അവിടെ എത്തുമ്പോൾ നമ്മളെ രൂപം, നമ്മുടെ ആത്മീയ രൂപം, നമ്മുടെ ആത്മാവിന് ഒരു രൂപമുണ്ടെന്ന് പറയുന്നത്. ആ രൂപം എന്താണെന്ന് അറിയാം? ഭഗവാന്റെ രൂപമാണെന്ന് പറയാം അല്ലെ? നമ്മുടെ ആത്മാവിന്റെ രൂപം ഭഗവാന്റെ രൂപമാണ്. അപ്പൊ എന്താണ്? ആ പരിശുദ്ധി നമുക്ക് കിട്ടണം. ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോ നമ്മുടെ പരമാത്മായ രൂപത്തിൽ നമ്മൾ പറയും, നമ്മുടെ ഉള്ളിൽ പരമാത്മാവിന്റെ രൂപം എന്താണ്? നമ്മളെ സൃഷ്ടി നടക്കുമ്പോൾ നമ്മൾ ക്ഷീരോദായസായ വിഷ്ണു, ഗർഭോദായസായ വിഷ്ണു എന്ന് പറയുമ്പോ നമ്മുടെ ഉള്ളിലുള്ള ചതുർഭുജ അല്ലെ? ക്ഷീരോദായസായ വിഷ്ണുവാണ് പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു പറയാം അല്ലെ? അല്ലെ? അപ്പൊ ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമല്ല, നമ്മൾ സൃഷ്ടിയിലേക്ക് കടക്കുമ്പോ ഭഗവാന്റെ രൂപം എന്തായിട്ട് മാറി? ചതുർഭുജ നാരായണ രൂപമായിട്ടാണ് വരുന്നത് അല്ലെ? ആ നാരായണ രൂപത്തിലേക്ക് നമ്മൾ മാറും. അതാണ് ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ആ രൂപം. അതാണ് ഭഗവാന്റെ രൂപത്തിലാവാന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഭഗവത് ധാമത്തിലേക്ക് കഴിയുക. നമ്മ ഭഗവാന്റെ ലോകത്തെത്തി. സാലോക്യം, ഭഗവാന്റെ സായുജ്യം, പിന്നെ സാരൂപ്യം, സാമീപ്യം, സാലോക്യം. ഭഗവാന്റെ ആ ലോകത്തിലേക്ക് നമ്മൾ എത്താണ്. ആ ലോകത്തിലെത്തി, അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ. അവിടെ നമുക്ക് വെറൈറ്റിയാണ്. ഒരു ലോകമല്ല, വൈകുണ്ഠ ലോകങ്ങൾ എന്നാണ് പറഞ്ഞത്. ഒരു ലോകമല്ല, ഒരേ വൈകുണ്ഠ ഗ്രഹത്തിനും ഓരോ വൈകുണ്ഠനാഥന്മാരുണ്ടാവും. അവിടെ ഭഗവാൻ ഓവറാൾ കൺട്രോളുള്ളൂ. ഓരോ വൈകുണ്ഠനാഥന്മാരുണ്ടാവും. അവിടെ നമ്മ എത്തണം. അവിടെ ഓരോ വൈകുണ്ഠം, ഇപ്പൊ
വരാഹമൂർത്തിനാണ് പ്രാർത്ഥിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വരാഹമൂർത്തിയുള്ള വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ചില കൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ നമുക്കൊരു അയോധ്യ ആത്മീയലോകത്തുള്ളതാണ്, ശ്രീരാമചന്ദ്രമൂർത്തി ഉള്ളതാണ്. വൃന്ദാവനം, ഗോലോക വൃന്ദാവനം, ഇവിടെ വൃന്ദാവനം ഉണ്ടെങ്കിൽ അവിടെ ഗോലോക വൃന്ദാവനം ഉണ്ട്, ഇവിടെ മധുര ഉണ്ടെങ്കിൽ അവിടെ മധുര ഉണ്ട്. അത് നമ്മള് എവിടെ പഠിച്ചു കഴിഞ്ഞു? ഭഗവതയില് 12 ഓരോ ദേവൻ ഓരോ ലോകത്ത് എത്തിച്ചേരുവെന്ന് പറയുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ ഇത് ഭഗവാന്റെ ലോകമാണ്. വൈകുണ്ഠ ലോകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് ഓരോ ലോകം സൃഷ്ടിക്കുന്നു. അടുത്തത് താഴത്തേക്ക് വരുമ്പോൾ എന്താണ്? താഴത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ബ്രഹ്മാണ്ടത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ദേവന്മാരുടെ ലോകമൊക്കെ. ദേവന്മാരുടെ ലോകവും ഭഗവാന്റെ ലോകവും വെവ്വേറെയാണ്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ദേവലോകം വേറെ, ഭഗവാന്റെ ലോകം വേറെ. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് കടക്കാം. അപ്പൊ ഭഗവാന്റെ ലോകത്തേക്ക് കടക്കുന്നതിനാണ്, അതായത് ഈ ബ്രഹ്മാണ്ടം വിട്ട് ഭൗതിക ലോകം വിട്ട് കടക്കണ അവസ്ഥയാണ് മുക്തി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തിയിട്ടില്ല. അതായത് നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മാണ്ടം 14 ലോകങ്ങളുള്ള ലോകത്തില് നമ്മൾ ഭൂമിയിൽ ഇരിക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉയരും അല്ലെ. എവിടെ? സ്വർഗലോകം, പിന്നെ സ്വർഗലോകം, പിന്നെ അതേപോലെ ജനകലോകം, പിന്നെ തപോലോകം, ബ്രഹ്മലോകം, ഇങ്ങനെ ഉയർന്നു പോകും. അപ്പോൾ നമ്മൾ ആ ബ്രഹ്മാണ്ടത്തിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം. ഈ ബ്രഹ്മാണ്ടവും അതേപോലെ തന്നെ ഉയർന്ന ലോകമായിട്ടുള്ള അതിന്റെ ഇടയിലുള്ള സ്ഥലത്തിന് പറയും വിരജാ നദി. നമുക്ക് കേട്ടിട്ടുണ്ടാവും. ആ വിരജാ നദി പാറാവണം. അപ്പൊ അവിടെ ഒരു നിഷ്ക്രിയ അവസ്ഥയാണ് ഈ വിരജാ നദി എന്ന് പറയുന്നത്. അവിടെയാണ് ചെന്നിട്ട് ബ്രഹ്മസായുജ്യം സംഭവിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ പറയില്ല, ഒരു 2 കൺട്രീസ് തമ്മിൽ ഒരു ബഫർ സോൺ ഉണ്ടാവും. ഒരു രാജ്യം മറ്റു രാജ്യം തമ്മിൽ ഒരു ചെറിയ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ വിരജാ നദിയുടെ ഉദ്ദേശം. അപ്പൊ അവിടെ ചെന്ന് പിന്നെ നമ്മള് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാം. പിന്നെ എന്താണ് അതാണ് പിന്നെ ലോകത്തിലേക്ക് കടക്കുന്നതും പിന്നെ ഭഗവാന്റെ രൂപം കിട്ടാം. പിന്നെ എന്താണ് ഭഗവാന്റെ സന്തത സഹചാരികളാവാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ നമുക്ക് ഓരോ പൊസിഷൻസ് ഉണ്ട്. നമ്മൾ ഒരു ജീവാത്മാവാണെങ്കിൽ ഭഗവാന്റെ ലോകത്ത് നമുക്കൊരു പൊസിഷൻ ഉണ്ട്. നമ്മ ടെമ്പററി ആയിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിയുമ്പോൾ ആ പൊസിഷനിൽ ചെന്ന് നമുക്ക് അവിടെ കണക്ട് ആവും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അവിടെ ചെന്ന സന്തത സഹചാരി ആകാം. 2, അദ്ദേഹത്തോടൊപ്പം സർവ്വസമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേപോലെ തന്നെ ഒരു പ്രൈം മിനിസ്റ്റർ അല്ലെ, പ്രൈം മിനിസ്റ്ററിന്റെ സെക്യൂരിറ്റി നടത്തുന്ന വ്യക്തിക്ക് എന്താണ് ആ കാറിൽ പോകാൻ പറ്റും. പ്രൈം മിനിസ്റ്ററിനെ റെസ്പെക്ട് കിട്ടുന്ന പോലെ പാർഷ്യമെങ്കിലും കുറെ ആൾക്കും റെസ്പെക്ട് കിട്ടും. എല്ലാ കാര്യങ്ങളും കിട്ടും അല്ലെ, ജനറൽ ആയിട്ട് പറയുന്നത് പോലെ. അപ്പൊ അതേപോലെ പക്ഷെ അതിനെന്താണ് ക്വാളിഫിക്കേഷൻ വേണം. എല്ലാവർക്കും കിട്ടുമോ? ഇല്ല അല്ലെ. ഒരു രാജാവിന്റെ ഒരു ഏറ്റവും അടുത്ത ആളെന്ന് പറഞ്ഞത് അയാൾ അതേ രീതിയിലായിരിക്കും സെലക്ട് ചെയ്യുക അല്ലെ. അത്രയും ടഫ് സെലക്ഷൻ ആയിരിക്കും. അതേപോലെ തന്നെ മുക്തിയിലേക്ക് കടക്കുമ്പോഴും നമുക്ക് പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവും. നമ്മൾ ഇത് ഈസി എന്നല്ല പറഞ്ഞത്. ഇത് ഭക്തിയിൽ വെച്ച് വരുമ്പോ നമ്മളെ സാധാരണ ചിന്താഗതി എന്താണ്? ജനറൽ ആയിട്ട് ചിന്തിക്കുകയാണ്. നമ്മൾ എന്താ ചിന്തിക്കുക? അറ്റ്ലീസ്റ്റ് എന്താ പറയുക, സ്വർഗലോകയിലും കിട്ടിയാൽ മതി നമ്മൾ ചിന്തിക്കുന്നവരുണ്ട് ഇതില്. ഹരേഷ്ണ വേണ്ട. ഹരേഷ്ണ നമുക്ക് ഏതാ വേണ്ടത്? ഭഗവാന്റെ അടുത്ത് എത്തണം അല്ലെ. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഭൗതികത നിലനിൽക്കുമ്പോ നമ്മൾ എന്താണ് ഇതിനേലും ബെറ്റർ ആയിട്ട് ഒരു ലോകത്തെ പറ്റി നമ്മൾ എപ്പോഴും ചിന്തിക്കും. അപ്പൊ ജനറൽ ആയിട്ട് നമ്മളെ കൺസെപ്റ്റ് വരുന്നത് സ്വർഗലോകം. കാരണം ഇത് എന്ന് പറയുമ്പോ ഭഗവാനിലേക്ക് എത്താ എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതികത മുഴുവനും വിടണം. നമ്മ പുണ്യപ്രവർത്തനങ്ങളൊന്നല്ല പറയുന്നത്. വല്ല പുണ്യവും പാപം ഇത് രണ്ടും ക്ലിയർ ചെയ്താലോ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് അത്ര ടഫാണ് നമുക്ക്. അതാണ് അതിന്റെ ബുദ്ധിമുട്ട്. അപ്പം അത് ഭക്തിയിലെ തന്നെ പല ലെവലുകൾ ഉണ്ടെന്ന് പറഞ്ഞു പോകണം. ഞാൻ കൂടുതൽ അതിലേക്ക് പോണില്ല. അപ്പൊ മുക്തി ഉണ്ട്, 5 തരം മുക്തി ഉണ്ട്. ആ 5 തരം മുക്തിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോഴും നമ്മുടെ ഉള്ളില് പഠിച്ച ശ്ലോകത്തിലേക്ക് വന്നിട്ടില്ല, ഈ പോയിന്റിലേക്ക് വന്നിട്ടില്ല. ഏതാണ്? ശുദ്ധ ഭക്തന്റെ അവസ്ഥയിൽ വന്നിട്ടില്ല. മുക്തി കിട്ടിയാലും ശുദ്ധ ഭക്തന്റെ അവസ്ഥയല്ല. കാരണം അവന് അപ്പോഴും ഉള്ളിൽ ആഗ്രഹമുണ്ട്. എന്താ? എനിക്ക് ഭഗവാന്റെ പോലെയുള്ള ഐശ്വര്യങ്ങൾ വേണം, എനിക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകണം എന്ന് ചിന്തിക്കണം. അപ്പൊ ഒന്നുകൂടെ താഴെ എന്നാ പറയണം. എന്നാലും മുക്തി. അടുത്ത് വേദഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപഗോസ്വാമിയുടെ സേവനത്തെ 6 സ്വഭാവങ്ങളുണ്ടെന്ന് പ്രസ്താവിക്കുന്നു. ശുദ്ധമായ ഭക്തിയുത സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും
രൂപഗോസ്വാമി ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിക്കുന്നു. നമ്മൾ എന്താണ് ചെയ്യുക? ഭക്തിയുത സേവനം ചെയ്യാന്ന് പറയുന്നുണ്ടല്ല. അപ്പൊ അതില് ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ട്. നമ്മൾ ഭക്തി ചെയ്യുക. ഈ ഭക്തി എന്ത് ചെയ്യേണ്ട, അതിന്റെ 6 സ്വഭാവങ്ങളെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. അതില് ശുദ്ധമായ ഭക്തിയുത സേവനം എല്ലാ തരം ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടനെ മോചനമരുളുന്നു. അതിന് ക്ലേശാഗ്നി. നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ പറയില്ല സ്വല്പം അഭ്യസ്തരായത പറയുന്ന ശ്ലോകം. അപ്പൊ അത് പറയുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയോ അന്ന് തൊട്ട് നമുക്ക് ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ തുടങ്ങും. നമ്മളെ ക്ലേശത്തിനെ ഭസ്മീകരിക്കാനുള്ള ശക്തി ഭക്തിയുത സേവനത്തിനുണ്ട്. 2, പരിശുദ്ധ ഭക്തിയുത സേവനം അതെല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. ഒന്ന് നശിപ്പിച്ചു നമ്മളൊരു സ്ഥലത്ത് പോണ പോലെ തന്നെ ആ സ്ഥലം നമ്മളൊരു വീട് പണിയാൻ പോകുമ്പോൾ ആ സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യല്ലേ എന്നത് പറഞ്ഞ പോലെ ആദ്യം നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ക്ലേശങ്ങളുടെ അഗ്നി, ഭൗതികമായ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ തുടങ്ങും. പിന്നെ എന്താണ്? എല്ലാ മംഗളങ്ങളുടെയും ഒരു തുടക്കമാണ്. നല്ലൊരു കാര്യത്തിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ആവണം. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിന് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതിനെ ശുഭത എന്ന് പറയും, മറ്റേതിനെ ക്ലേശ എന്ന് പറയും. അത് പേര് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതൊരാളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. 3ാമത്തെ ലെവല് ഭക്തിയുത സേവനത്തില് ആദ്യം നമ്മൾ എന്താണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ക്ലേശങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടാവും. ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് അതാണ്. പക്ഷെ നമുക്ക് അത് വിഷമമായിട്ട് തോന്നില്ല. ഇന്നലത്തെ ദുഃഖമല്ല ഇന്നത്തെ ദുഃഖം, ഇന്നത്തെ ദുഃഖമല്ല നാളത്തെ ദുഃഖം, ഇന്നത്തെ സുഖമല്ല നാളത്തെ സുഖം, ഒക്കെ വ്യത്യാസമാണ് അല്ലെ. നമ്മൾ സുഖം അന്വേഷിച്ച് നടക്കണം, ആനന്ദം. അപ്പൊ ഈ ദുഃഖങ്ങളും ഈ സുഖങ്ങളും നമ്മളെ വലിയ അകറ്റില്ല. അതാണ് അവിടെ വരുന്നത്, ക്ലേശാഗ്നിയിൽ വരുന്നത്. നമ്മളുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം അരുളുന്നു. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പ്രയോറിറ്റി കരയാനും ദുഃഖിക്കാനും സന്തോഷിക്കാനും നമുക്ക് സമയമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കടക്കും. പിന്നെ അത് ഭഗവാന്റെ കാര്യങ്ങളാകുമ്പോൾ അത് മംഗളകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ മംഗളകരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതായത് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി നമ്മൾ. 3ാമത്തെ എന്ന് പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കും. ഇന്ദ്രിയങ്ങളുടെ അപ്പുറത്ത് ഭഗവാനെ നമുക്ക് എന്റെ കണ്ണുകൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഭഗവാനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടവരുണ്ടാവാം. പക്ഷെ നമ്മൾ കാണുന്നത് നമ്മുടെ കണ്ണുകൊണ്ടല്ല, നമ്മുടെ ഉൾക്കണ്ണുകൊണ്ടാണ്. ആത്മീയ ഇന്ദ്രിയങ്ങൾ കൊണ്ട് വെച്ചായിരിക്കും നമ്മ ഭഗവാനെ കാണും. അതാണ് ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം. നമ്മുടെ ഇന്ദ്രിയം ഭൗതിക ലോകത്തേക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്, അത് ആത്മീയ ലോകത്തേക്കുള്ളതല്ല. അപ്പൊ എന്താണ്? നമ്മൾ ആത്മീയ ലോകത്തെ കാണുന്നത് നമ്മുടെ ആത്മാവ് വെച്ചിട്ടാണ്. അതാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുന്നു. അടുത്തത് പരിശുദ്ധമായ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതാണ് ഏറ്റവും ഡേഞ്ചർ. ഇത് എല്ലാവർക്കും കിട്ടില്ല. ഭക്തി എന്ന് പറഞ്ഞത് എല്ലാവരും കിട്ടില്ല. അതിന് അത്രയധികം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഭക്തി. ഏറ്റവും ഈസി ഉള്ളതല്ല ഭക്തി. ഭക്തി തന്നെ ജനറൽ ആയിട്ട് പറയുമ്പോൾ 2 സെക്ഷനായിട്ട് തിരിക്കാം. ഒന്ന് സോഫ്റ്റ്, ഒന്ന് ഹാർഡ്. സോഫ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. നാമം ജപിക്കുക, അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ ഭക്തന്മാർക്ക് ഇഷ്ടപ്പെടും. ഹാർഡായിട്ട് വരുമ്പോ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഭക്തിയിൽ വരുമ്പോ പല പ്രശ്നങ്ങൾ വരും, നമുക്ക് പലതരം സർവീസുകൾ, പല കാര്യങ്ങളും വരും, തരണം ചെയ്യാൻ ബുദ്ധിമുട്ട്. അത് ഹാർഡാണ്. ആ 2 സെക്ഷനും നമ്മൾ തരണം ചെയ്താലേ പരിപൂർണമായിട്ടുള്ള ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് പറയുന്നത് പരിശുദ്ധ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രമേ ലഭിക്കുന്നതാണ്. അത്രയേ പരീക്ഷണങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലാണ്ട് നമുക്ക് കിട്ടില്ല. അതാണ് നമ്മൾ ധ്രുവ മഹാരാജിന്റെയും പ്രഹ്ലാദ് മഹാരാജിന്റെയും പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ പറയാം, ഭക്തന്മാർക്കൊക്കെ പരീക്ഷണ ഘട്ടങ്ങളാണ്. പുരാണങ്ങളില് ഭക്തന്മാർക്ക് ഒരിക്കലും 2 പ്രാവശ്യം നാമം ജപിച്ചാൽ മതി എന്ന ഭഗവാൻ വരുന്ന പോലെ ഏതെങ്കിലും ഒരു സംഭവം കണ്ടിട്ടുണ്ട് നമ്മള്.
ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഭക്തന്മാരാണ്. അതെ സത്യമാണ്. അല്ലേ? എല്ലാ അതെ. പുരാണങ്ങളിലും എല്ലാ കഥാപാത്രം എടുത്ത് ഭഗവാനെ തന്നെ എടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. അത് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അല്ലേ? ആ ഭഗവാനെയാണ് നമ്മൾ വിളിക്കുന്നത്. അല്ലെ? നമ്മൾ പറയും നമ്മൾ കോപ്പി ചെയ്യണം. സത്യം പറഞ്ഞ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, അതാണ് ഈ സെക്ഷൻ. മനസ്സിലായി? ആ ഭഗവാനെ വിളിക്കുന്നത് അതാണ് ഭഗവാൻ. മനസ്സിലായ? അപ്പൊ നമ്മൾ ആ ലെവലൊന്ന് ചിന്തിച്ചാൽ മതി. നമുക്കും പരീക്ഷണങ്ങൾ വരും, നമുക്കും തടസ്സങ്ങളായിരുന്നു. അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ ആ ലെവലുകൾ നമ്മൾ ചിന്തിക്കണം. അപ്പോ പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മള് എല്ലാതും പ്യൂരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുള്ളൂ. ആര്? ദുർഗാദേവി അല്ലെങ്കിൽ മായാശക്തി. നമ്മളെ 100% ഓക്കെ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ വിടുള്ളൂ. അതേവരെ നമ്മൾ ഇതിന്റെ ഉള്ളിലായിരിക്കും. അതും ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. 2 തരമാണ് പറയുന്നത്. ഒന്ന് ദണ്ഡനം, ഒന്ന് ഒന്ന് ദണ്ഡന. അതായത് ദുർഗാദേവിക്ക് കൊടുക്കണതാണ്. നമ്മളെ ചെറിയ പഠിക്കാത്ത കുട്ടികളെ നല്ല ടീച്ചറെ എടുത്ത് പഠിപ്പിക്കുന്ന പോലെ. അപ്പൊ എന്തായാലും അത് പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ മോക്ഷത്തെ പറ്റി പറഞ്ഞു, മുക്തിനെ പറ്റി പറഞ്ഞു. അപ്പൊ ശരിക്കും മുക്തി പോലും ആരും ആഗ്രഹിക്കില്ല, ഒരു പരിശുദ്ധ ഭക്തൻ ആഗ്രഹിക്കില്ല. 2 സ്ലൈഡ് മാറ്റാമോ? ഓക്കെ ശരി ഓക്കെ. അടുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടാ. സ്ലൈഡ് മാറ്റേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പീഡ് കൂടെ സ്പീഡ് കുറയേ അല്ലെങ്കിൽ മനസ്സിലാവാത്തതോ അൺമ്യൂട്ട് ചെയ്യാൻ പറയാം. ഹരേ കൃഷ്ണ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൈജസ്റ്റ് ചെയ്യാത്ത പോയിന്റ്സുകൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പൊ അത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ശ്രീകൃഷ്ണ അത് ചോദിക്കണം. എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിക്കാം. നമ്മൾ ഡിസ്കഷനിൽ കൂടിയാണ്. ഇപ്പൊ എനിക്കറിയാത്ത കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ റെഫർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ഉയർന്ന ഭക്തന്മാരോട് ചോദിക്കാം. ഒരു വിഷമമില്ല. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ലെവലിൽ തന്നെ ആയിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും കാണേണ്ടത്. അതില് പ്രഭുവിന് വിഷമാവില്ലേ, അല്ലെങ്കിൽ മാതാജിക്ക് വിഷമാവില്ലേ? ഒരു കുഴപ്പമില്ല, ആർക്കും വിഷമില്ല. നമുക്ക് ഭഗവാന് വേണ്ടിയിട്ടാണ്. പരിശുദ്ധ ഭക്തി സേവനം മാത്രമേ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏക മാർഗം. ഭഗവാനെ കിട്ടണമെങ്കിൽ ഭക്തി മാത്രം കൊണ്ട് മാത്രം പറ്റുള്ളൂ എന്ന് പറയുന്നു. അതാണ് കൃഷ്ണ ആകർഷണി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തെ കൃഷ്ണ ആകർഷണി എന്ന് പറയാൻ കാരണം എന്താണ്? ഇതുകൊണ്ട് മാത്രമേ കൃഷ്ണ ആകർഷിക്കുന്നെങ്കിൽ ഭക്തി കൊണ്ട് മാത്രമേ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഭക്തി സേവനത്തിന്റെ 6 കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ഭക്തിയുദ്ധ സേവനത്തിന്റെ 6 സെക്ഷനുകൾ എന്ന് പറയാണ്. 6 സ്വഭാവങ്ങൾ പറഞ്ഞാണ്. 1 എന്ന് പറഞ്ഞത് എന്തൊക്കെയാ പറഞ്ഞത്? ഓർമ്മയുണ്ടാരെങ്കിലും? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ നമുക്ക് ക്ലേശങ്ങൾ ഇല്ലാതാവും. ഒന്ന് ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ കുറയും. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ചിന്തിച്ചാൽ മതി. അടുത്തത് മംഗളങ്ങളുടെ തുടക്കമായിരിക്കും. പിന്നെ നല്ലൊരു കാര്യം നമ്മൾ തുടങ്ങണം. അതാണ് മംഗളം. അല്ലെ? നല്ലൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യണം. ഭഗവാനെ പറ്റി ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഓക്കെ. അടുത്തത് ഇന്ദ്രിയങ്ങൾക്കും അപ്പുറം. അതീന്ദ്രിയങ്ങൾക്കും അപ്പുറമാണ്. ആ ആനന്ദത്തിലേക്ക് നമ്മൾ കടക്കണം പാർഷ്യലി ആയിട്ട്. അല്ലെ? നമ്മളെ എന്താണ് ഭൗതികത്തിൽ നിന്ന് അതിന്റെ ഒരു ലഹരിയാണ്. ശരിക്കും ഭക്തി ലഹരിയാണ്. ഈ ലഹരി അനുഭവിക്കാൻ തുടങ്ങും നമ്മൾ. ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ ലഹരി നമുക്ക് ആനന്ദിക്കാൻ പറ്റുള്ളൂ. അല്ലെ? ഇപ്പൊ നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം 1 മണിക്കൂറിന് 3/4 മണിക്കൂറോളം നമ്മൾ എന്താണ് വേറൊരു ലോകത്താണ് നമ്മൾ. അല്ലെ? ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമ്മളൊരു അതീന്ദ്രിയമായ ആനന്ദം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അടുത്തത് ഭക്തി എല്ലാവർക്കും കിട്ടിയില്ല. വളരെ വിരളമാണ്. എല്ലാവർക്കും അത് ലഭിക്കണമെന്നില്ല. അപ്പൊ വിങ്കാറ്റായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടണമെങ്കിൽ അത് വിട്ട് കളയരുത്. 2 മൂന്നാമത്തത് അതായത് മോക്ഷം പോലെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇനി നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? ഭക്തി കിട്ടണേ. അല്ലേ? ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടും. അതിന്റെ ഉദാഹരണം വല്ല പുരാണത്തിൽ നിന്ന് പറയാനുണ്ടോ? ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടുന്നു. ആരെങ്കിലും വല്ല കഥ ഓർമ്മ വരുന്നുണ്ടോ? അംബരീഷ രാജാവിന്റെ കഥയുണ്ട്. അംബരീഷ രാജാവിന്റെ കഥയുണ്ട്. പിന്നെ ഭക്തി കിട്ടിയപ്പോ ഭഗവാൻ ഭക്തപ്രഹ്ലാദന് ഓക്കെ ഭക്തപ്രഹ്ലാദന്റെ കഥയുണ്ട്.
ഭക്തി കിട്ടിയപ്പോ ധ്രുവനും ഉണ്ട്, ധ്രുവ മഹാരാജനും ഉണ്ട്. ധ്രുവ മഹാരാജാവിനുണ്ട് അല്ലെ? ധ്രുവ മഹാരാജ് ആദ്യം പോയത് എന്തിനാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തിനാണ്. ലാസ്റ്റ് രാജാവായിട്ട് വാഴണം എന്ന് വിചാരിച്ചിട്ട് പോണത് അല്ലെ? അല്ല, അതിന് രസകരമായിട്ട് ഒരു കാര്യം, അർജുനന്റെ കഥ അറിയില്ലേ? അർജുനന്റെ കഥ അറിയാത്? കൂട്ടുകാരനായി. അതല്ല, അതിന്റെ രസമുള്ള കഥ അതാണ്. ശരിക്കും വിചാരിക്കും നമ്മൾ വിചാരിക്കും ആ യുദ്ധതന്ത്രത്തില് ദുര്യോധനാണ് ശരിക്കും മികച്ചത്, ഒരു സംശയമില്ല. ഭൗതികമായിട്ട് നോക്കി കഴിഞ്ഞാൽ ദുര്യോധനാണ് നമ്പർ 1. അതായത് യുദ്ധത്തിന് വേണ്ടി ഒരു രണ്ടുപേരും പോവല്ല, ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുമല്ല, ഭഗവാനെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറയും അല്ലെ? രണ്ടുപേരും ചെന്ന് ചോദിക്കുമല്ല. ദുര്യോധനും പോയി ചെല്ലും, അർജുനനും ചെല്ലാണ്. അപ്പൊ അർജുനൻ അവിടെ ഉണ്ട്. ഭഗവാന്റെ പാദത്തില് നിൽക്കുന്ന അർജുനനും ഭഗവാന്റെ തലക്ക് നിൽക്കുന്ന ദുര്യോധന അതല്ല ആ കഥ. അപ്പൊ അതില് പറയുന്നത് ഇത്രേ ഉള്ളൂ. അപ്പൊ എന്താണ്, ദുര്യോധന പാദത്തിൽ നിൽക്കുന്ന അർജുനനെ കാണണം. അപ്പൊ ഭഗവാൻ ചോദിക്കണം എന്താ നിനക്ക് വേണ്ടെന്ന്. അപ്പോഴാണ് പിറകില് ദുര്യോധന നിൽക്കുന്നുണ്ട്. അപ്പൊ പറയും ദുര്യോധന ഉണ്ടെന്ന് പറയാം. അപ്പൊ ദുര്യോധന അപ്പൊ തന്നെ ഉള്ളിൽ കത്തി. കാരണം എന്താണ്, ദൈവമേ ഇനി ഇവൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം കൊടുത്ത് എനിക്ക് അതിൽ കുറവല്ലേ കിട്ടുന്നെന്ന് ദുര്യോധന ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ദുര്യോധനോട് ചോദിക്കും, കാരണം ദുര്യോധനെ കണ്ടില്ല, അങ്ങനെ ദുര്യോധനോട് ചോദിക്കുന്നു ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറയണ് അങ്ങനെ ഡിമാൻഡ് പറഞ്ഞാണ്, ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ എന്റെ എല്ലാതും, അതായത് അശ്വണിപ്പടകളും നാരായണ പടകളും എല്ലാം നിനക്ക് തരാം. അപ്പൊ ഏതിൽ എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ ദുര്യോധന വളരെ സിമ്പിൾ ആയിട്ട് പറയും, എനിക്ക് വേണ്ടത് ഭഗവാനല്ല, എന്താ ഭഗവാന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആര് ചോദിക്കും? ഇവൻ ചോദിക്കുകയാണ്. അങ്ങനെ ദുര്യോധന അത് കിട്ടാണ്. അങ്ങോട്ട് കൊണ്ട് ചിലപ്പോൾ മഴച്ചുണ്ടാവും. അപ്പൊ ബേസിക് ആയിട്ട് സംഭവിച്ചത് ഇത്രേ ഉള്ളൂ. ദുര്യോധന ആഗ്രഹിച്ച് ദുര്യോധനും കിട്ടി. അർജുനൻ ആഗ്രഹിച്ചത് അർജുനനും കിട്ടി. ദുര്യോധന ആഗ്രഹിച്ചത് ദുര്യോധനും കൊടുത്തു ഭഗവാൻ അല്ലേ? രണ്ടുപേരും ഹാപ്പിയാ. അതാണ് നമ്മ എന്താ ആഗ്രഹിക്കുന്നത് ഭഗവാൻ അത് തരുന്നുണ്ട്. മനസ്സിലായി? ദുര്യോധന ആഗ്രഹിച്ച് ദുര്യോധനം കിട്ടി, അർജുനൻ ആഗ്രഹിച്ചത് അർജുനൻ കിട്ടി. മനസ്സിലായി? അപ്പൊ സത്യത്തിൽ നമുക്കറിയാം എന്താണ് ദുര്യോധനൻ ചിന്തിക്കുക, എന്താണ് ഇവ മണ്ടനാണെന്ന് വിചാരിക്കും അല്ലെ? അർജുനൻ എന്താണ് ഭഗവാൻ, അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ സേവനം അല്ലാതെ വേറൊന്നും ചിന്തയില്ല. ആ വ്യക്തിക്ക് എല്ലാതും കിട്ടി. ഇതാണ് പറഞ്ഞത്, ആ വ്യക്തി ഒരിക്കലും മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ 6 കാര്യങ്ങളാണ് ഭക്തിയിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. 5 പോയിന്റ് അല്ലേ ആയുള്ളൂ? അത് പരിശുദ്ധ സേവനം ഒന്ന് പറഞ്ഞത് ശുദ്ധമായ ഭക്തിയുദ്ധ സേവനം എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം കിട്ടുന്നു. ഭക്തിയുദ്ധ സേവനം അതെല്ലാം മംഗളങ്ങളുടെയും തുടക്കമാണ്. പിന്നെ അതൊരാളെ സ്വയം അതീന്ദ്ര ആനന്ദത്തിൽ എത്തിക്കുന്നു. പരിശുദ്ധ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോശം പോലും ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണൻ ആകർഷിക്കാനുള്ള മാർഗം. അങ്ങനെ 6 പോയിന്റ് ഉണ്ട്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു പേരുകൾ പറയാം, സംസ്കൃതത്തിലുള്ളതാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. ആദ്യത്തെ പറഞ്ഞ ക്ലേശാഗ്നി, എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കും. രണ്ടാമത്തേത് എല്ലാ മംഗളകർമ്മം എന്ന് പറയുമ്പോൾ അത് ശുഭത. മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ അതീന്ദ്ര അവസ്ഥയിൽ എത്തുന്ന സാന്ദ്രാനന്ദ വിശേഷാത്മ. പിന്നെ പരിശുദ്ധമായ ഭക്തി വളരെ വിരളം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് സുദുർലഭ, ഭക്തി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതിന് സുദുർലഭ എന്ന് പറയും. പിന്നെ മോശം പോലെ ആഗ്രഹിക്കുന്നവർ ഇല്ല എന്ന് പറയുന്നുണ്ട്, അതിന് മോശ ലഘുവാകൃത് എന്ന് പറയും. അതായത് മോശം പോലെ ആഗ്രഹിക്കുന്നില്ല. സംസ്കൃതം വേടുകളൊന്നും മാത്രം മതി. പിന്നെ എന്താണ് ഭക്തിയുദ്ധ സേവനം, കൃഷ്ണ ആകർഷിക്കാനുള്ള മാർഗം, വേറെ ഒന്നുമില്ല, അതിനെ കൃഷ്ണ ആകർഷണി എന്ന് പറയും. സംസ്കൃതം വേടുകൾ ഷോർട്ടായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ട് ഇത്തരം പറഞ്ഞതിൽ, ഇന്ന് പറഞ്ഞതിൽ? സാന്ദ്രാനന്ദ വിശേഷാത്മക സുദുർലഭ മോശ ലഘുവാകൃതെന്ന് ലെറ്റർ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ. അഞ്ചാമത്തേത് മോശ ലഘു കുറച്ച് ചെറിയൊരു ഇതുണ്ട് അതില്. മോശ ലഘുവാകൃതം എന്നാ പറയാം.
6 കൃഷ്ണ അകൃഷ്ണി. കൃഷ്ണ. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഭക്തിയുടെ സേവനത്തിലുള്ള പൊതു സ്വഭാവം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഹരേ കൃഷ്ണ? ഇല്ല, മനസ്സിലായി. ഇതാവുമ്പം പെട്ടെന്ന് നമ്മൾ ഓർക്കും. ഈ ഒരു ശ്ലോകം പെട്ടെന്ന് നമ്മൾ ഓർക്കും. ഓക്കെ ഓക്കെ ഹരേ കൃഷ്ണ. ശരി, നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ പറഞ്ഞ ജീവൻ പ്രഭു ഉണ്ടോ? ഡോക്ടർ ജീവൻലാൽ പ്രഭുവിന്റെ മരണ വാർത്ത അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എല്ലാവരും? ഹരേ പ്രഭുജി, ഹരേ കൃഷ്ണ. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നതാണ്. ഓക്കെ, നമുക്കൊന്ന് ഒരു 3 പ്രാവശ്യം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ജപിക്കാം. എല്ലാവരും ഒന്ന് വേറെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് തുടങ്ങാം. 3 പ്രാവശ്യം പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്ന് പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ക്ലിയറല്ലേ? എന്നിട്ട് നമുക്ക് കടന്നിട്ടില്ല. മെയിൻ ആയിട്ട് നാളെ തൊട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോവാം ക്ലാസ്സിൽ കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്നിട്ട് വാഞ്ചകൽപരൂപേച്ച കൃപാസന്ധ്യാപിച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.